ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടൂൾ ഐഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ബാറ്ററി ഡ്രില്ലുകളെ കുറിച്ചാണ്. ഇന്ന് പ്രധാനമായിട്ടും മാർക്കറ്റുകളിൽ ലഭിക്കുന്നത് 12 വോൾട്ട്, 18 വോൾട്ട്, 21 വോൾട്ട് എന്ന പവറിൽ വരുന്ന ബാറ്ററി ഡ്രില്ലുകളാണ്. അവയിൽ ചിലത് നമുക്ക് ഇന്ന് പരിചയപ്പെടാം. ഇപ്പോൾ നമ്മളുടെ കമ്പനി പ്രധാനമായിട്ടും ഡീൽ ചെയ്യുന്ന 3-4 മോഡലുകൾ നമുക്ക് പരിചയപ്പെടാം. അതിൽ ഒന്നാണ് നമ്മളുടെ ഡോവർടെക് ബ്രാൻഡിൽ വരുന്ന ഐറ്റം, പിന്നെ വരുന്നത് അഗ്രോമേറ്റ് ബ്രാൻഡിൽ വരുന്ന ഐറ്റം, പിന്നെ ഇൻടഫ് ബ്രാൻഡിൽ വരുന്നത്, പിന്നെ വെർക്കിൻ ബ്രാൻഡ്. അതിന് പുറമെ ഡോങ്ജങ് എന്ന ബ്രാൻഡ് കൂടി നമ്മൾ ഡീൽ ചെയ്യുന്നുണ്ട്. പിന്നെ പുതിയതായിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഐറ്റമാണ് ടിഡോ. അപ്പോൾ ആദ്യം നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഡോങ്ജങ് ബ്രാൻഡിൽ വരുന്ന ഒരു 4 വോൾട്ട് സ്ക്രൂ ഡ്രൈവറാണ്. ഇത് വരുന്നത് ലിഥിയം അയൺ ബാറ്ററിയാണ് ഇതിൽ വരുന്നത്. നമ്മളെ വീട്ടിലുള്ള പർപ്പസുകൾക്കൊക്കെ ഒരുപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ള കാണാം. അപ്പോൾ ഇത് ഇത്ര ഐറ്റംസാണ് ഇതിനകത്ത് വരുന്നത്. ഇതിൽ വരുമ്പോൾ സ്റ്റാർ, മൈനസ് എല്ലാ ടൈപ്പിലുള്ള സ്ക്രൂ ഡ്രൈവർ സെറ്റുകളും വരുന്നുണ്ട്. അതിന് പുറമെ ഫ്ലവർ, അതേപോലെ അലൻ കീ എല്ലാം വരുന്നുണ്ട്. ഇതിൻ്റെ ബാറ്ററി ചാർജിങ് വന്നിട്ട് നമ്മളുടെ USB ചാർജിങ് ആണ്. നമ്മളുടെ ഫോണിൻ്റെ USB ഉപയോഗിച്ച് നമുക്ക് ചാർജ് ചെയ്യാം. അതിൻ്റെ കോഡ് വയറും ഇൻബിൽഡായിട്ട് മെഷീൻ്റെ കൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നതും ഡോങ്ജങ്ങിൻ്റെ തന്നെ മറ്റൊരു മോഡലാണ്. ഇത് വന്നിട്ട് നമുക്ക് സെൽഫ് സ്ക്രൂ അടിക്കാൻ പോലും സാധിക്കുന്ന രീതിയിലുള്ള ഒരു ബാറ്ററി ടൈപ്പ് ഡ്രില്ലാണ്. നമ്മൾക്ക് ഷീറ്റ് വർക്കിനൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിലും അലൂമിനിയം ഫാബ്രിക്കേഷനൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരു മോഡലാണ് ഇപ്പോൾ ഡോങ്ജങ്ങിൻ്റെ. ഈ മോഡലും വന്നിട്ട് 12 വോൾട്ടിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഇതിൽ നമ്മൾക്ക് ബാറ്ററി ഊരിയെടുക്കാം. ഇതേപോലെ സെപ്പറേറ്റ് ബാറ്ററിയാണ്. അതേപോലെ തന്നെ ലെഫ്റ്റ് റൈറ്റ് ഓപ്ഷൻ ഉണ്ട് ഇതിൽ. ഇത് കുറച്ചുകൂടി RPM കൂടിയ മോഡലാണ്. നമുക്ക് ഡ്രില്ലിംഗ് പർപ്പസിന് കൂടെ ഉതകുന്ന രീതിയിലാണ് ഇതിൻ്റെ മോഡൽ. അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് അഗ്രോമേറ്റ് ബ്രാൻഡിൽ വരുന്ന ഒരു 12 വോൾട്ടും ഒരു 18 വോൾട്ടും ബാറ്ററി ഡ്രില്ലുകളാണ്. അഗ്രോമേറ്റിൻ്റെ 12 വോൾട്ട് മെഷീനിൽ വരുന്നത് ഒരു ഓട്ടോ ചക്കാണ്. കൈകൊണ്ട് തന്നെ നമുക്ക് ഈ ചക്ക് ടൈറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഒരു ടോർക്ക് സിസ്റ്റം 1, 2, 3 എന്ന ലെവലിൽ ടോർക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഡ്രില്ലിങ്ങിനുള്ള ഓപ്ഷനും ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ റിവേഴ്സ്, ഫോർവേഡ്, സ്ലോ സ്പീഡ് എന്നിങ്ങനെയാണ്. അഗ്രോമേറ്റ് 18 വോൾട്ട് മെഷീൻ വരുമ്പോൾ വ്യത്യാസമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരു ഓട്ടോ സ്പീഡ് ഡുവൽ സ്പീഡ് സിസ്റ്റത്തിലേക്ക് ഈ മോഡൽ അപ്ഗ്രേഡ് ആകുന്നു. കൂടാതെ തന്നെ 18 വോൾട്ട് ബാറ്ററി ബോട്ടം സൈഡിലാണ് വരുന്നത്. ഈ ഫംഗ്ഷനിലാണ് നമ്മൾ ഡുവൽ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. ഇത് സിംഗിൾ സ്പീഡാണ്, ഇത് ഡുവൽ സ്പീഡിലേക്ക് വരുന്നു. അപ്പോൾ RPM എക്സ്ട്രാ ആയിട്ട് കൂടുകയാണ് പതിവ്. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് വെർക്കിൻ ബ്രാൻഡിൽ വരുന്ന ഒരു 20 വോൾട്ട് ബാറ്ററി വരുന്ന മോഡലാണ്. ഇതിലും നമ്മൾ അഗ്രോമേറ്റിൽ കണ്ടതുപോലെ തന്നെ ഡുവൽ സ്പീഡ് കാര്യങ്ങളൊക്കെ ഇതിനുമുണ്ട്. ഓട്ടോ ചക്ക് തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്കിങ്ങനെ ടോർക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. സ്ക്രൂ ചെയ്യുന്ന സമയങ്ങളിലാണ് ഈ ടോർക്കിൻ്റെ ആവശ്യം വരുന്നത്. അടുത്തതായിട്ട് നമ്മൾ ടിഡോ ബ്രാൻഡിൽ വരുന്ന 12 വോൾട്ടും 16 വോൾട്ടും വരുന്ന 2 മോഡലുകളാണ്. ഇതിലും കോമൺ ആയിട്ടുള്ളത് രണ്ടിലും തന്നെയും ഈ ഡുവൽ സ്പീഡ് സിസ്റ്റം ഇതിനകത്ത് രണ്ടിലുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ വ്യത്യാസം വരുന്നത് എന്താണെന്ന് വെച്ചാൽ 12 വോൾട്ട് ബാറ്ററിയും 16 വോൾട്ട് ബാറ്ററിയുമാണ് ഇതിനകത്ത് വരുന്നത്. അതിൽ 16 വോൾട്ട് ബാറ്ററി വന്നിട്ട് ബോട്ടം ബാറ്ററിയാണ്. അതുകൊണ്ട് തന്നെ ഇതേപോലെ സ്റ്റാൻഡായിട്ട് നിൽക്കും. അതേസമയം തന്നെ 12 വോൾട്ട് ഇങ്ങനെ സ്റ്റാൻഡായിട്ട് നിൽക്കുന്നതിൽ മാത്രമേ ഉള്ളൂ. പവറിൻ്റെ കാര്യത്തിൽ ഏകദേശം രണ്ടും ഒരേപോലെ തന്നെ.
ടിഡോ ബ്രാൻഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളുടെ കമ്പനി പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു മോഡലാണ് ടിഡോ ബ്രാൻഡ്. വളരെ പ്രയോജനകരമായ രീതിയിലുള്ള പ്രോഡക്റ്റുകളാണ് നമ്മളുടെ ടിഡോ ബ്രാൻഡിൽ വരുന്നത്. അതുപോലെ തന്നെ ഹൈ ക്വാളിറ്റി ഐറ്റംസാണ് ടിഡോ ബ്രാൻഡിലുള്ളത്. അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഇൻടഫ് ബ്രാൻഡിൽ വരുന്ന 2 മോഡലാണ്. അതിൽ വരുന്നത് ഇൻടഫ് ബ്രാൻഡിലെ 12 വോൾട്ടും അതുപോലെ തന്നെ 21 വോൾട്ടുമായിട്ടുള്ള 2 മോഡലാണ്. സാധാരണയുള്ള പോലെ തന്നെ 12 വോൾട്ട് സാധാ ബാറ്ററിയും 21 വോൾട്ടിൽ വരുന്ന ബോട്ടം ബാറ്ററിയുമാണ് വരുന്നത്. ഇൻടഫ് ബ്രാൻഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ ലോകോത്തര നിലവാരത്തിലുള്ള ഒരു ബ്രാൻഡാണ് ഇൻടഫ്. അത്ര ക്വാളിറ്റി തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. മിഷനുകളുടെ കൊമ്പൻ എന്ന് പറയാവുന്ന ഒരു മോഡലാണ് ഇൻടഫ് ബ്രാൻഡിൽ വരുന്നത്. ഇൻടഫിൽ വരുന്ന ഈ ബാറ്ററി ഡ്രില്ല് ഒരു കൊമ്പൻ തന്നെയാണെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, സാധാരണ മോഡൽ ഇത്രയും നമ്മൾ കണ്ട മോഡലുകളിൽ വരുന്നതിനേക്കാൾ കൂടുതൽ ഫീച്ചർ ഈ മോഡലിലുണ്ട്. ഇതിന് ഫാസ്റ്റ് റണ്ണിങ് കൂടാതെ തന്നെ ഒരു ഡ്രില്ലിംഗ് ഓപ്ഷനുണ്ട്, സ്ക്രൂ ഡ്രൈവർ ഓപ്ഷനുണ്ട്. അതിന് പുറമെ ഒരു ഹാമർ ഡ്രില്ലിംഗ് പർപ്പസും കൂടി ഇതിൽ നടക്കുന്നത് കൊണ്ടാണ്. കാരണം ബാറ്ററി ഡ്രില്ലുകൾക്ക് സാധാരണ രീതിയിൽ ഹാമറിങ് വരാറില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് ഒരു കൊമ്പനാണെന്ന് പറഞ്ഞ കാര്യം. ഈ പോർഷനിൽ നമ്മൾ കാണുന്ന ഈ ഡ്രില്ലിംഗ് സിസ്റ്റമാണ് സാധാ ഡ്രില്ലിംഗ്, മെറ്റൽ ഡ്രില്ല് ചെയ്യുമ്പോഴും വുഡ് ഡ്രില്ല് ചെയ്യുമ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്നത്. അതേസമയം ഈ ഒരു ഓപ്ഷനിലേക്ക് ഇട്ട് കഴിയുമ്പോഴേക്കും നമ്മൾ സ്ക്രൂ ഡ്രൈവർ സിസ്റ്റത്തിനാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഹാമറിൻ്റെ പടത്തിലേക്ക് ഇട്ട് കഴിയുമ്പോൾ ഇതിൽ ഹാമറിംഗ് ആണ് നമുക്ക് ലഭിക്കുന്നത്. ഭിത്തിയിൽ ഡ്രില്ല് ചെയ്യാൻ പറ്റുന്ന ഒരു ബാറ്ററി ഡ്രില്ല്, അതും കോമ്പാക്റ്റ് സൈസിൽ 21 വോൾട്ട് ബാറ്ററി ടൈപ്പ്. ഒരു 21 വോൾട്ട് ബാറ്ററി ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു മോഡലിന് മാത്രമല്ല എല്ലാ മോഡലുകൾക്കും തന്നെ നമുക്ക് നല്ലൊരു ബാറ്ററി ലൈഫ് ലഭിക്കുന്നതാണ്. കൂടാതെ തന്നെ നമുക്ക് ഡുവൽ ബാറ്ററി ലഭിക്കുന്നുണ്ട്. ഒരു എക്സ്ട്രാ ബാറ്ററി ഇൻബിൽഡ് ഇതിനോട് കൂടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ബാറ്ററി ചാർജ് ചെയ്യുന്ന സമയത്ത് മറ്റൊരു ബാറ്ററി വെച്ച് നമുക്ക് വർക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു ബാറ്ററി ടൈപ്പ് ഹാമർ ഡ്രില്ലാണ്. ഒരു 26 mm സൈസിൽ നമുക്ക് ഡ്രില്ല് ചെയ്യാൻ പറ്റുന്ന ഹാമർ ഡ്രില്ലാണ് ഇത് വരുന്നത്. ബാറ്ററിയാണ് വരുന്നത് 21 വോൾട്ടിൽ. ഈ ഡ്രില്ലിൽ നമുക്ക് വന്നിട്ട് ഒരു 3 മോഡ് ഓപ്ഷനാണുള്ളത്. ഒരു സാധാ മെറ്റൽ ഡ്രില്ലിങ്, പിന്നെ വരുന്നത് ഹാമർ ഡ്രില്ലിങ്, അതുപോലെ തന്നെ ചിപ്പിംഗ് ഡ്രില്ലിങ്. ചിപ്പിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് കൺസീലൊക്കെ കട്ട് ചെയ്യുമ്പോഴേക്ക് ആവശ്യം വരുന്ന രീതിയിൽ ഭിത്തിയിൽ തുളയിടാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ, കൺസീൽ കട്ടിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മോഡലാണ്. നമുക്ക് കറണ്ട് ഇല്ലാത്ത സ്ഥലങ്ങളിൽ കൂടെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ബാറ്ററി ടൈപ്പ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.